ஹாய் காய்ஸ், அஸ்ஸலாம் அலைக்கும். வெல்கம் பேக் மை யூடியூப் சேனல் எஃப்னா வ்ளாக்ஸ். எல்லாருக்கும் ஸ்வாகதம். എല്ലാവർക്കും സുഖമാണ് വിചാരിക്കുന്നത്. അപ്പൊ ഞാനൊരു നോമ്പ് തറ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ ഗൈസ്. അപ്പൊ 28-ാമത്തെ നോമ്പാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു നോമ്പ് തറ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ചെറിയൊരു നോമ്പ് തറ വീഡിയോ ആണ് കേട്ടോ ഗൈസ്. അപ്പൊ അതിന്റെ കൂടെ തന്നെ ഞാൻ രണ്ട് റെസിപ്പിയും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ നിങ്ങൾ എല്ലാരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക. അപ്പൊ ഞാൻ നേരെ വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിലോട്ട് പോകുന്ന മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ എന്റെ ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്ക് പേജും മോദിദേശം ഫോളോ ചെയ്തിട്ട് പെട്ടെന്ന് ഫോളോ ചെയ്യുക. നേരെ വീഡിയോ. ഗൈസ്, ഇപ്പൊ നമ്മൾ ഉണ്ടാക്കുന്നത് മുട്ട പഫ്സിലേക്കുള്ള ഫില്ലിംഗ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും അത് തയ്യാറാക്കി എടുക്കാം. അതുപോലെ തന്നെ മുട്ട പഫ്സിന്റെ വീഡിയോ ഞാൻ എന്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. ലിങ്ക് എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് ബ്രെഡ് ചേർത്തിട്ട് ചപ്പാത്തി മാവ് കുഴക്കണ പോലെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് 4 ബ്രെഡാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതപ്പം നമ്മൾ ഇതെല്ലാം കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ബ്രെഡും അതുപോലെ ഉരുളക്കിഴങ്ങൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് സവോള ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു സവോളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഫുള്ളും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ 2 പച്ചമുളകാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതുപോലെ മല്ലി ഇലയും കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിത് കുഴയ്ക്കാൻ പറ്റുന്നില്ല കേട്ടോ, ആ ചെറിയ പാത്രത്തിലായതുകൊണ്ട്. അപ്പോൾ ഇത് നമ്മൾ വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടാണ് കേട്ടോ കുഴയ്ക്കുന്നത്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് പൊടികളൊക്കെ ചേർത്ത് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ മസാല പൊടികളും 1/2 ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ജീരകം ചേർത്ത് കൊടുക്കാം. നല്ല ജീരകമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് പൊടിച്ചിട്ട് വേണമെങ്കിലും എടുക്കാം. നമ്മുടെ കയ്യിൽ ഇപ്പോൾ പൊടിക്കാത്തത് കൊണ്ടാണ് കേട്ടോ നമ്മൾ ജീരകം അങ്ങനെ എടുത്തിരിക്കുന്നത്. അതിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതവിടെ മിക്സൊക്കെ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഉന്നക്കായൻ്റെ ഒരു ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബ്രെഡ് ക്രംസും അതുപോലെ ഇതാ മുട്ടയിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും നമുക്കൊരു കയ്യിൽ നമ്മുടെ കയ്യിൽ എണ്ണ തടവിയിട്ട് വേണം ചെയ്യാൻ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഉരുളക്കിഴങ്ങ്
ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ കയ്യിൽ എണ്ണ തടവുന്നത്. അപ്പം ഇനി നമുക്ക് ഇങ്ങനത്തെ ഒരു ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ളത് മാത്രമാണ് കേട്ടോ ഇപ്പോൾ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ബാലൻസ് വന്ന് നമ്മൾ വേറൊരു പാത്രത്തിൽ അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഇനി നോമ്പ് തുറക്കാനുള്ള സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുട്ടപ്പപ്സ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ളൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് എന്തായാലും നിങ്ങളെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഇനി എന്തായാലും നമുക്ക് ഇതൊക്കെ പൊരിച്ചെടുക്കാം കേട്ടോ. Thank you.
അപ്പോൾ ഇനി നമ്മൾ കാടമുട്ട ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ കറിവേപ്പില ഇടേണ്ട അതിനൊപ്പം തന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ചിക്കൻ മസാലൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല ജീരകം ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റൗ ഒന്ന് കുറച്ച് വെക്കാൻ നോക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇല്ലെങ്കിൽ മസാല ആയതുകൊണ്ട് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെക്കാൻ പറഞ്ഞത്. ഇനി നമുക്ക് കാടമുട്ടയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. നമുക്ക് അതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇന്നത്തെ രാത്രിയത്തെ സ്പെഷ്യൽ എന്തൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദോശയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ദോശയും അതുപോലെ ഗ്രീൻ പീസ് കറി ഉണ്ട്. പിന്നെ ഇത് ചക്കക്കുരു വെച്ചിട്ടുള്ളൊരു കറിയായിരുന്നു കേട്ടോ. പിന്നെ ഇതാ കാടമുട്ട ഫ്രൈയും ഉണ്ട്. പിന്നെ എന്തായാലും നമുക്ക് ഫുഡ് കഴിക്കാം കേട്ടോ. ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ദോശയുണ്ട്, അതുപോലെ ഗ്രീൻ പീസ് കറി, പിന്നെ കാടമുട്ട ഫ്രൈ ആണിട്ടോ. അപ്പോൾ ഞാൻ എടുത്തേക്കാം. പിന്നെ എന്തായാലും ഞാൻ ഫുഡ് കഴിക്കട്ടെ കേട്ടോ ഗൈസ്. ഹായ് ഗൈസ്, അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഒരു വ്ളോഗ് കേട്ടോ ഗൈസ്. അപ്പോൾ ചെറിയൊരു നോമ്പുതറ വീഡിയോ ആയിരുന്നു. അങ്ങനെ 28-ാമത്തെ നോമ്പും കഴിഞ്ഞിട്ടുണ്ട്. നാളെ 29-ാമത്തെ നോമ്പാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നാളെ എന്തായാലും അടിപൊളി കിടുക്കാച്ചി വീഡിയോ ആയിട്ട് എന്തായാലും ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഈ റെസിപ്പി, രണ്ട് റെസിപ്പി നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഒരു വ്ളോഗ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ്, ഫേസ്ബുക്ക് പേജ് മോദിനും ചോദിച്ചും വളരെ പെട്ടെന്ന് ഫോളോ ചെയ്യുക. സൈനിങ് ഔട്ട് ഓഫ് ഫ്രണ്ട്. ബൈ ബൈ.